നമസ്കാരം. ആപ്റ്റിക്സ് അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മത്സര പരീക്ഷകളായ കേടെറ്റ്, LD ക്ലർക്ക്, LGS എന്നിവയ്ക്കും കൂടാതെ ഹൈസ്കൂൾ തലത്തിലും BA മലയാളം, MA മലയാളം എന്നിവയ്ക്കെല്ലാം പഠിക്കാനുള്ളൊരു പാഠഭാഗമാണ് സമാസം എന്നത്. സമാസം എന്ന ഭാഗം ഇന്നും പലർക്കും കൺഫ്യൂഷൻ സൃഷ്ടിക്കുന്ന ഒന്നാണ്. ഇനി നിങ്ങൾക്ക് സമാസത്തെക്കുറിച്ച് ഒരു കൺഫ്യൂഷനും വേണ്ട. വീഡിയോ മുഴുവനും കാണുക, നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം തന്നെ കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇത് കേടെറ്റിന് പ്രീവിയസ് ഇയറിൽ ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. കറുകത്തൊടിയിൽ കർക്കിടകത്തിൽ കാലടയാളം മാഞ്ഞല്ലോ. കറുകത്തൊടിയിൽ കർക്കിടകത്തിൽ കാലടയാളം മാഞ്ഞല്ലോ. അടിവരയിട്ട പദം വിഗ്രഹിച്ചെഴുതിയാൽ ശരിയായതേത്? അപ്പം കറുകത്തൊടിയിൽ നിന്നുള്ള വാക്ക് പിരിച്ചെഴുതുമ്പോൾ ഏത് രീതിയിലാണ് വരിക എന്നതാണ് ചോദ്യം. കറുകയും തൊടിയും, കറുകയാകുന്ന തൊടി, കറുക പോലുള്ള തൊടി, കറുകകളുള്ള തൊടി. ഇതിലേതാണ് ഉത്തരമെന്ന് നിങ്ങൾ കണ്ടുവയ്ക്കുക. നമുക്ക് അവസാനം ഡിസ്കസ് ചെയ്യാം. പ്രകൃതി വിലാസം എന്നതിൻ്റെ ശരിയായ വിഗ്രഹാർത്ഥം എന്ത്? വിലാസവതിയായ പ്രകൃതി, പ്രകൃതിയാൽ വിലസുന്നത്, പ്രകൃതിയുടെ വിലാസം, പ്രകൃതി കൊണ്ടുള്ള വിലാസം. അപ്പോൾ ഇതിൻ്റെ ഉത്തരം ഒന്ന് നോട്ട് ചെയ്യുക. രാത്രി മഴ എന്ന പദം വിഗ്രഹിക്കുന്നത് എങ്ങനെ? രാത്രിയിലെ മഴ, മഴയുള്ള രാത്രി, രാത്രിയും മഴയും, രാത്രിയാകുന്ന മഴ. മഴത്തുള്ളി കിലുക്കം എന്നത് വിഗ്രഹിച്ചാൽ മഴത്തുള്ളിയുടെ കിലുക്കം, മഴത്തുള്ളിയാകുന്ന കിലുക്കം, മഴത്തുള്ളിയും കിലുക്കവും, മഴയും തുള്ളിയും കിലുക്കവും. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ ഇതിനുള്ള ഉത്തരം നിങ്ങൾക്കറിയെങ്കിൽ വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കറിയില്ല എന്നതാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മുഴുവനും കാണുക, നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക. സമാസം എന്നതിന് കൊടുക്കുന്ന നിർവചനം എന്താണെന്ന് നോക്കാം. വിഭക്തിക്കുറി കൂടാതെ പദയോഗം സമാസമാം. വിഭക്തിക്കുറി കൂടാതെ പദയോഗം സമാസമാം എന്നതാണ് സമാസത്തിൻ്റെ നിർവചനം. അതിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് പോകാം. വിഭക്തി പ്രത്യയങ്ങൾ കൂടാതെ രണ്ട് പദങ്ങൾ ചേർത്തെഴുതുന്നതിന് സമാസം എന്ന് പറയുന്നു. അതായത് വിഭക്തി പ്രത്യയങ്ങളൊന്നും കൂടാതെ രണ്ട് പദങ്ങളെ ചേർത്തെഴുതുന്നതിന് സമാസം എന്ന് പറയുന്നു. കിളി, കൂട് എന്നീ പദങ്ങൾ സമാസിക്കുമ്പോൾ, അതായത് ചേർത്തെഴുതുമ്പോൾ, ഒറ്റൊരു പദമാക്കി മാറ്റുമ്പോൾ കിളിക്കൂട് എന്നാകും. കിളിയുടെ കൂട് എന്നാണ് വിഗ്രഹിക്കേണ്ടത്. അതിനെ വിഗ്രഹിക്കുമ്പോൾ ഈ രണ്ട് പദങ്ങൾ, കിളി, കൂട് എന്ന പദങ്ങളെ നമ്മൾ വിഗ്രഹിക്കുമ്പോൾ കിളിയുടെ കൂട് എന്നാവും. അവിടെ എന്ത് നമ്മൾ വിഭക്തി ചേർത്തു വിഗ്രഹിക്കുമ്പോൾ, യുടെ എന്നുള്ള. അപ്പോൾ എന്താണ് പറഞ്ഞത്? നമ്മൾക്ക് വിഭക്തിക്കുറി ഒന്നും ഇല്ലാതെ നമ്മൾ ഉണ്ടാക്കുന്ന പദങ്ങളാണ് സമാസം എന്ന് പറയുന്നത്. സമാസിച്ച പദത്തെ സമസ്ത പദം എന്ന് പറയുന്നു. അതായത് നമ്മളിപ്പോൾ കിളിക്കൂട് ആക്കില്ലേ, അതിനാണ് സമസ്ത പദം എന്ന് പറയുന്നത്. സമസ്ത പദത്തെ ഘടകങ്ങളായി വേർതിരിക്കുന്ന പ്രക്രിയയാണ് വിഗ്രഹം. ഈ സമസ്ത പദത്തെ പാർട്ടാക്കുന്നതിനാണ് എന്ത് പറയുന്നത്? വിഗ്രഹം എന്ന് പറയുന്നത്, വിഗ്രഹിക്കുക എന്ന് പറയുന്നത്. വിഗ്രഹിക്കുമ്പോൾ രണ്ടോ അതിലധികമോ ഘടക പദങ്ങൾ ഉണ്ടായിരിക്കും. അപ്പം ഒരു വാക്കിനെ നമ്മൾ വിഗ്രഹിക്കുമ്പോൾ രണ്ടോ അതിലധികമോ പദങ്ങൾ ഉണ്ടാകാം. നമുക്ക് കൂടുതൽ ഉദാഹരണം ക്ലാസ്സിൽ കിടക്കുമ്പോൾ കാണാവുന്നതാണ്. സമസ്ത പദത്തെ ഒരർത്ഥം കിട്ടുന്ന വിധത്തിൽ ഘടകങ്ങളാക്കി പ്രത്യയങ്ങൾ ചേർത്ത് എഴുതുന്നതിന് വിഗ്രഹിക്കൽ എന്ന് പറയുന്നു. അപ്പം വിഗ്രഹിക്കുന്ന വാക്യമാണ് വിഗ്രഹവാക്യം. അതായത് സമസ്ത പദത്തെ ഒരർത്ഥം കിട്ടുന്ന വിധത്തിൽ ഘടകങ്ങളാക്കി പ്രത്യയങ്ങൾ ചേർത്ത് എഴുതുന്നതിന് വിഗ്രഹിക്കൽ എന്ന് പറയുന്നു. വെറുതെ ഏതെങ്കിലും ഒരു രീതിയിൽ ഇങ്ങനെ മുറിച്ച് എഴുതുന്നതല്ല, അതിനൊരു അർത്ഥം ഉണ്ടാവണം. നമ്മൾ ഘടകങ്ങളാക്കി മുറിക്കുമ്പോൾ കിളിക്കൂട് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കണ്ടല്ലോ, കിളിക്കൂട്, അതിനെ നമ്മൾ വേർതിരിച്ചു ആ ഒരു രീതിയിൽ. അപ്പോൾ രണ്ടോ അതിലധികമോ പദങ്ങൾ ഇതിലുണ്ടാവാമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യത്തേത് പൂർവ്വപദം എന്ന് പറയുന്നു, മധ്യത്തിലുള്ളത് മധ്യപദം, അവസാനത്തേത് ഉത്തരപദം. അപ്പോൾ ആദ്യത്തേത് പൂർവ്വപദം, രണ്ടാമത്തേത് മധ്യമപദം, അവസാനത്തേത് ഉത്തരപദം. രാജ്യസ്നേഹം
അതൊരൊറ്റ പദമാണ്, സമസ്ത പദമാണ്. രാജ്യസ്നേഹം എന്നുള്ളിടത്ത് രാജ്യ കഴിഞ്ഞൊരു സ്പേസ് ഇല്ല, രാജ്യസ്നേഹം ഒറ്റ വാക്കാണ്. അപ്പോൾ അതിനെ വിഗ്രഹിക്കുമ്പോൾ വരുന്നത് രാജ്യത്തോടുള്ള സ്നേഹം. അപ്പോൾ രാജ്യസ്നേഹം എന്ന ഒറ്റ വാക്കിനെ നമ്മൾ വിഗ്രഹിക്കുമ്പോൾ വരുന്നത് രാജ്യത്തോടുള്ള സ്നേഹം. രാജ്യം പൂർവ്വപദവും സ്നേഹം ഉത്തരപദവുമാണ്. ഇതിൽ 2 വാക്കുകളാണ് വരുന്നത്. അപ്പം ആദ്യത്തേത് രാജ്യം, അത് പൂർവ്വപദം. സ്നേഹം അവസാനത്തേതാണ്, അത് ഉത്തരപദവുമാണ്. പുള്ളിമാൻ തോല്, ഇതും ഒറ്റൊരു വാക്കാണ്, പുള്ളിമാൻ തോൽ എന്നത്. അപ്പം അതിൻ്റെ വിഗ്രഹിക്കുന്നത് ഇങ്ങനെയാണ്, പുള്ളിമാൻ്റെ തോല് എന്ന രീതിയിലാണ് വിഗ്രഹിക്കുന്നത്. പുള്ളി എന്നത് പൂർവ്വപദം, മാനിൻ്റെ എന്നത് മധ്യമപദം, തോല് എന്ന ഉത്തരപദം. അപ്പോൾ ഇതെല്ലാം വിഗ്രഹിക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ടുള്ള അർത്ഥം കിട്ടുന്നുണ്ട്. പുള്ളി, മാന്, തോല് ഇവയെല്ലാം. അപ്പോൾ അർത്ഥം കിട്ടുന്ന രീതിയിലാണ് വിഭജിക്കേണ്ടതെന്ന് നമ്മൾ നേരത്തെ പഠിച്ചു. നാമസമാസം, ക്രിയാസമാസം. പദത്തെ വിഗ്രഹിക്കുമ്പോൾ പൂർവോത്തര പദങ്ങൾ നാമം മാത്രമായാൽ നാമസമാസം. നാമം മാത്രമുള്ളതാണെങ്കിൽ അത് നാമസമാസം എന്ന് പറയുന്നു. ഗംഗാ നദി, ആൽമരം. ഗംഗ, നദി, ആൽ, മരം എന്നിവ നാമപദങ്ങളാണ്. ഇവയെല്ലാം എന്താണ്? നാമങ്ങളാണ്. അതിനെന്ത് പറയുന്നു? നാമസമാസം എന്ന് പറയുന്നു. ഇനി പൂർവോത്തര പദങ്ങളിൽ ഒന്ന് ക്രിയ ആയിരുന്നാൽ അതിനെ ക്രിയാസമാസം എന്ന് പറയുന്നു. ആട്ടുതൊട്ടിൽ, അത് ഒരു ക്രിയ ആയതുകൊണ്ട്, ആടുക എന്നുള്ള ഇത് ക്രിയ ആയതുകൊണ്ട് അതിനെന്ത്? ക്രിയാസമാസം എന്ന് പറയുന്നു. സമാസങ്ങൾ പ്രധാനമായും 4 വിധമാണുള്ളത്. അവ്യയീഭവൻ, തൽപുരുഷൻ, ബഹ്രുവിഹി, ദ്വന്ദ്വസമാസം. അങ്ങനെ 4 വിധമാണ് സമാസങ്ങളുള്ളത്. ഇനി അവ്യയീഭവൻ എന്താണെന്ന് നോക്കാം. പൂർവ്വപദത്തിൻ്റെ അർത്ഥത്തിന് പ്രാധാന്യം വരുന്ന സമാസമാണ്. അതായത് ആദ്യത്തെ പദത്തിന് പ്രാധാന്യം വരുന്നതാണ് എന്ത്? അവ്യയീഭവൻ. മലയാളത്തിൽ അധികം ഇത് ഉപയോഗിച്ച് വരുന്നില്ല. സംസ്കൃതത്തിലാണ് ഇത് കൂടുതലായിട്ട് ഉപയോഗിച്ച് വരുന്നത് എന്നാണ് കേരള പാണിനി അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. പ്രതിവർഷം എന്ന് സമാസിച്ചുണ്ടായ വാക്കിന് പ്രതി എന്നത് പൂർവ്വപദവും വർഷം എന്നത് ഉത്തരപദവുമാണ്. അപ്പോൾ ആദ്യത്തെ വാക്ക് പ്രതി എന്നാണ്, പ്രതിവർഷം. അതിൻ്റെ അർത്ഥം വർഷം തോറും എന്നതാണ്. അത് വിഗ്രഹിക്കുമ്പോൾ ആ പ്രതി എന്നുള്ള വാക്ക് അവിടെ കാണുന്നില്ല. പക്ഷേ ഇതിൻ്റെ പൂർവ്വപദത്തിന് പ്രാധാന്യം വരുന്നത് കൊണ്ട് പറയുന്നതാണ് ഇതിന് അവ്യയീഭവൻ. മലയാളത്തിൽ അങ്ങനെ സാധാരണ ഇത് ഉപയോഗിച്ച് വരുന്നത് കുറവാണ്. വിഗ്രഹിക്കുമ്പോൾ പൂർവോത്തര പദങ്ങളിൽ ഉത്തരപദം ആദ്യം വരികയും പൂർവ്വപദത്തിൻ്റെ അർത്ഥം പിന്നാലെ വരികയും ചെയ്യുന്നു. സംസ്കൃതത്തിലെ ഉപസർഗങ്ങൾ ആദ്യമായി വരും. യഥേഷ്ടം, ഇഷ്ടം പോലെ. പ്രതിദിനം, ദിനം തോറും. യഥാവിധി, വിധി പോലെ. സസ്നേഹം, സ്നേഹത്തോടെ. സവിനയം, വിനയത്തോടെ എന്നിവയൊക്കെയാണ് ഇതിന് ഉദാഹരണം. അവ്യയീഭവന് ഉദാഹരണമാണ് ഇതെല്ലാം. ഇനി തൽപുരുഷ സമാസം എന്താണെന്ന് നോക്കാം. ഉത്തരപദത്തിൻ്റെ അർത്ഥത്തിന് പ്രാധാന്യം വരുന്നതാണ് തൽപുരുഷ സമാസം. അതായത് പൂർവ്വപദത്തിന് പ്രാധാന്യം വരുന്നതാണ് അവ്യയീഭവനെങ്കിൽ ഉത്തരപദത്തിൻ്റെ അർത്ഥത്തിന് പ്രാധാന്യം വരുന്നതാണ് തൽപുരുഷ സമാസം. അതായത് അവസാനത്തെ വാക്ക്. വിശേഷണമായ പൂർവ്വപദം വിശേഷ്യമായ ഉത്തരപദത്തിന് പ്രാധാന്യം ഉണ്ടായിരിക്കുകയും ചെയ്യുന്ന സമാസമാണ് തൽപുരുഷ സമാസം. അതായത് വിശേഷണമായ പൂർവ്വപദം വിശേഷ്യമായ ഉത്തരപദത്തിന് പ്രാധാന്യം ഉണ്ടായിരിക്കുകയും ചെയ്യുന്ന സമാസമാണ് തൽപുരുഷ സമാസം. ഉദാഹരണം പുഷ്പബാണം. ഇവിടെ ഉത്തരപദത്തിനാണ് പ്രാധാന്യം. അതായത് പുഷ്പം കൊണ്ടുള്ള ബാണം എന്നാണ് സമസ്ത പദത്തിനർത്ഥം. പുഷ്പം കൊണ്ടുള്ള ബാണം എന്നാണ് പുഷ്പബാണം എന്നതിനർത്ഥം. മറ്റുദാഹരണങ്ങൾ നമുക്ക് പരിശോധിക്കാം. പൂമണം, പൂവിൻ്റെ മണം. നദിക്കര, നദിയുടെ കര. ആനവാൽ, ആനയുടെ വാൽ. കഥാസന്ദർഭം, കഥയിലെ സന്ദർഭം. മുഖഭാവം, മുഖത്തിലെ ഭാവം. അപ്പോൾ നമ്മൾ ഈ വാക്കുകളൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി ഇവിടെ അവസാനത്തെ വാക്കിനാണ് പ്രാധാന്യം വരുന്നത്. അതായത് ഉത്തരപദത്തിന് മണം, കര, വാല്, സന്ദർഭം, ഭാവം എന്നിവയെല്ലാം അതിനെയൊക്കെ വിശേഷിപ്പിക്കാനാണ് പൂവിൻ്റെ, നദിയുടെ, ആനയുടെ എന്നൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം തൽപുരുഷ സമാസത്തിന് എന്തിനാണ് പ്രാധാന്യം? ഉത്തരപദത്തിനാണ് പ്രാധാന്യം. ഇനി പൂർവ്വപദത്തിനോട് ചേർന്നിരിക്കുന്ന വിഭക്തി പ്രത്യയങ്ങൾ അനുസരിച്ച് തൽപുരുഷ സമാസം 7ആയി തരംതിരിക്കാം. ഇനി തൽപുരുഷ സമാസത്തെ 7ആയിട്ട് തരംതിരിക്കുന്ന രീതിയാണ് നമ്മൾ നോക്കുന്നത്. ഇൻ്റെ, ഉടെ അങ്ങനെയൊക്കെ ഉള്ളതാണ് എന്ത്? വിഭക്തി പ്രത്യയങ്ങൾ. അവ എങ്ങനെയാണ് തൽപുരുഷ സമാസത്തിൽ വരുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം.
നിർദ്ദേശിക തൽപുരുഷൻ. വിഗ്രഹിക്കുമ്പോൾ നിർദ്ദേശിക വിഭക്തിയിൽ വരുന്നവയാണിത്. ഇതിന് പ്രത്യേകം ഇല്ലാത്തതിനാൽ വിഗ്രഹിക്കുമ്പോൾ പൂർവ്വപദത്തിനോട് എന്ന എന്നുള്ള അവ്യയം ചേർന്നിരിക്കുന്നു. എന്നുള്ള അവ്യയമാണ് ഇവിടെ ചേർന്നിരിക്കുന്നത്. കേരളദേശം, കേരളമെന്ന ദേശം. കാളിദാസ കവി, കാളിദാസൻ എന്ന കവി. അപ്പം നിർദ്ദേശിക തൽപുരുഷന് പ്രത്യേക അവ്യയമില്ലാത്തതിനാൽ എന്നുള്ളത് ചേർക്കുന്നു. അപ്പം കേരളദേശം എന്നുള്ളത് കേരളമെന്ന ദേശം. കാളിദാസ കവി എന്നുള്ളത് കാളിദാസൻ എന്ന കവി എന്ന് വരുന്നു. പ്രതിഗ്രാഹിക തൽപുരുഷൻ. പൂർവ്വപദത്തിന് എ എന്ന് പ്രത്യയം ചേർന്നു വരുന്നതാണ് പ്രതിഗ്രാഹിക തൽപുരുഷൻ. പൂർവ്വപദത്തിന് എ എന്ന പ്രത്യയം ചേർന്നു വരുന്നതാണ് പ്രതിഗ്രാഹിക തൽപുരുഷൻ. ഘടകപദങ്ങളിലെ പൂർവ്വപദം പ്രതിഗ്രാഹിക വിഭക്തിയിൽ വരുന്നു. ഇതിൻ്റെ ഉദാഹരണങ്ങൾ പരിശോധിക്കാം. പാക്കുവെട്ടി, പാക്കിനെ വെട്ടുന്നത്. എ എന്നുള്ളതാണ് ഇവിടെ വരുന്നത്. പാക്കിനെ എ വെട്ടുന്നത്. മൺകോരിക, മണ്ണിനെ കോരുന്നത്. രാജ്യഭരണം, രാജ്യത്തെ ഭരിക്കുന്നത് എന്നിങ്ങനെയാണ് ഉദാഹരണങ്ങൾ വരുന്നത്. സംയോജിക തൽപുരുഷൻ. വിഗ്രഹിക്കുമ്പോൾ ഓട് എന്ന സംയോജിക വിഭക്തി പ്രത്യേകം പൂർവ്വപദത്തിൽ കാണുന്നത് സംയോജിക തൽപുരുഷൻ. വിഗ്രഹിക്കുമ്പോൾ ഓട് എന്ന സംയോജിക വിഭക്തി പ്രത്യയം പൂർവ്വപദത്തിൽ കാണുന്നത് സംയോജിക തൽപുരുഷൻ. അതായത് ആദ്യ ഭാഗത്ത് ഓട് എന്ന പ്രത്യയം കാണുന്നതാണ് എന്ത്? സംയോജിക തൽപുരുഷൻ. മദ്യത്തോട് ആസക്തി, തോട്, ഓട് എന്നുള്ളത് അവിടെ വരുന്നു. മദ്യാസക്തി എന്നുള്ളത് പിരിക്കുമ്പോൾ മദ്യത്തോട് ആസക്തി. രാജ്യസ്നേഹം, രാജ്യത്തോടുള്ള സ്നേഹം. അപ്പോൾ ആദ്യ പദത്തിലാണ് എന്ത് വരുന്നത്? ഓട് എന്ന പ്രത്യയം ചേരുന്നത്. ഉദ്ദേശിക തൽപുരുഷൻ. ക്ക്, ന് എന്നീ ഉദ്ദേശിക വിഭക്തി പ്രത്യയങ്ങൾ ചേർത്ത് വിഗ്രഹിക്കുന്നു. പിതൃദർപ്പണം, പിതൃക്കൾക്ക് ദർപ്പണം. നയനാകർഷകം, നയനത്തിന് ആകർഷകമാകുന്നത്. ക്ക്, ന് എന്ന ഉദ്ദേശിക വിഭക്തി പ്രത്യയങ്ങൾ ചേർന്നതാണ് ഇത് വിഗ്രഹിക്കുന്നത്. പിതൃക്കൾക്ക് ദർപ്പണം. നയനാകർഷകം എന്നുള്ളത് നയനത്തിന് ആകർഷണം. അവിടെ ന്, ക്ക് എന്നുള്ളത് വന്നത് കാണാം. പ്രയോജിക തൽപുരുഷൻ. ആൽ എന്ന പ്രയോജിക വിഭക്തി പ്രത്യേകം ചേർത്ത് വിഗ്രഹിക്കുന്നു. പൂപ്പന്തൽ എന്നുള്ളത് എങ്ങനെ വരുന്നത്? പൂവാൽ തീർത്ത പന്തൽ. പൂപ്പന്തൽ എന്നുള്ളത് ആൽ എന്ന് തീർത്തത് എങ്ങനെയാണ്? പൂവാൽ തീർത്ത പന്തൽ. വെണ്ണക്കൽ കൊട്ടാരം, വെണ്ണക്കല്ലാൽ നിർമ്മിച്ച കൊട്ടാരം. വെണ്ണക്കൽ കൊട്ടാരം എന്നത് വെണ്ണക്കല്ലാൽ നിർമ്മിച്ച കൊട്ടാരം എന്ന് വരുന്നു. സംബന്ധിക തൽപുരുഷൻ. ഉടെ, ന്റെ എന്നീ സംബന്ധിക വിഭക്തി പ്രത്യയങ്ങൾ ചേർത്ത് വിഗ്രഹിക്കുന്നു. തടിക്കഷ്ണം, തടിയുടെ. ഉടെ എന്നുള്ള വാക്കിവിടെ ചേർത്തു. പ്രകൃതി വിലാസം, പ്രകൃതിയുടെ വിലാസം. രാമബാണം, രാമൻ്റെ ബാണം. ന്റെ, ഉടെ എന്നുള്ള വാക്കുകൾ പ്രത്യയങ്ങൾ ചേർത്തതാണ് ഇവിടെ കാണുന്നത് സംബന്ധിക തൽപുരുഷനിൽ. ആധാരിക തൽപുരുഷൻ. ഇൽ, കൽ എന്നീ ആധാരിക വിഭക്തി പ്രത്യയങ്ങൾ ചേർത്ത് വിഗ്രഹിക്കുന്നു. മലക്കയറ്റം, മലയിൽ കയറ്റം. പുഴമീൻ, പുഴയിലുള്ള മീൻ. ഇൽ, കൽ എന്നിവയാണ് ആധാരിക തൽപുരുഷൻ ചേർക്കുന്നത്. ഇവിടെ ഈ തൽപുരുഷ സമാസം പഠിക്കുമ്പോൾ ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഓരോന്നിനും ഈ 7 വിഭക്തി പ്രത്യയങ്ങൾക്ക് ചേർക്കുന്ന പ്രത്യയങ്ങൾ ഏവയാണെന്നാണ് പഠിക്കുന്നത്. ഏതിനൊക്കെയാണ് ഇൻ്റെ, ഉടെ, ഇൽ, കൽ എന്നിവ ചേർക്കുന്നതെന്ന് നമ്മൾ പഠിക്കണം. വിഭക്തി പ്രത്യയങ്ങൾ മാത്രമായിട്ട് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ അത് വ്യക്തമാവും. അത് നമ്മൾ ഓർഡർ ഉണ്ടാക്കി പഠിച്ച് വെക്കുകയാണെങ്കിൽ വളരെ ഈസിയാണ്. അത് നമ്മൾ നിപ്രസം ഉപ്രസം എന്ന് പറഞ്ഞൊരു ഷോർട്ട് കട്ടിലൂടെയൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയൊക്കെ വെച്ച് പഠിക്കുകയാണെങ്കിൽ ഇത് വളരെ എളുപ്പമായിരിക്കും. ഇത് ഏതൊക്കെ തൽപുരുഷമാണ് വരുന്നതെന്ന് മനസ്സിലാക്കി വെച്ചാൽ മാത്രമേ ഉള്ളൂ ഇതിന് ഉത്തരം എഴുതാൻ സാധിക്കുകയുള്ളൂ. അപ്പം വിഭക്തി പ്രത്യയങ്ങൾ ആദ്യം പഠിക്കണം. ആ 4 വിധമുള്ള ഇനി ബഹുവ്രീഹി സമാസത്തെയാണ് നമ്മൾ നോക്കുന്നത്. ബഹുവ്രീഹി സമാസത്തെ നോക്കാം. അന്യപദത്തിൻ്റെ അർത്ഥത്തിന് പ്രാധാന്യമുള്ളതാണ് ബഹുവ്രീഹി സമാസം.
പൂർവോത്തര പദങ്ങൾക്ക് പ്രാധാന്യമില്ലാതെ അവ കൊണ്ട് സൂചിതമാകുന്ന മറ്റൊന്നിന് പ്രാധാന്യം വരുന്ന സമാസമാണിത്. ഉദാഹരണങ്ങൾ പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. താമരക്കണ്ണൻ, താമരയുടെ ഇതളുപോലെയുള്ള കണ്ണുകളോട് കൂടിയവൻ, ആരോ അവൻ, അതായത് ശ്രീകൃഷ്ണൻ. നമ്മൾ നീലകണ്ഠൻ, നീലയായ കണ്ഠമുള്ളവനാരോ അവൻ, അതായത് ശിവൻ. ഇപ്പോൾ ഇവിടെ നമ്മൾ പറയുന്ന താമരക്കണ്ണനും നീലകണ്ഠനും പെട്ടെന്ന് നമുക്ക് എന്താണ് അതിനെ സമാസിച്ച പദങ്ങൾക്ക് പ്രാധാന്യം നമുക്ക് മനസ്സിലാവില്ല. ഇതിനെക്കൊണ്ട് വേറെ ഒരു കാര്യമാണ് സൂചിതമാകുന്നത്, അതിൻ്റെ അർത്ഥത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട്. അതാണ് താമരക്കണ്ണൻ. താമരയുടെ ഇതള് പോലുള്ള കണ്ണുകളാണ് കൂടിയവനാരാണ്? അവനാണ് ശ്രീകൃഷ്ണൻ. നീലയായ കണ്ഠമുള്ളവനാണ് ആര്? ശിവൻ, നീലകണ്ഠൻ. അങ്ങനെയാണ് ഇവിടെ വരുന്നത്. ദ്വന്ദ്വസമാസം. ദ്വന്ദ്വസമാസം എന്താണെന്ന് പരിശോധിക്കാം. ഉദയപദങ്ങളുടെ, അതായത് പൂർവോത്തര പദങ്ങൾക്ക് അർത്ഥങ്ങൾക്ക് തുല്യ പ്രാധാന്യം. കൈകാലുകൾ, കൈയും കാലും, അതായത് ജോഡി വരുന്ന സംഭവങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ പറയുമ്പോൾ കൂടുതലും. രാപ്പകൽ, രാവും പകലും. അപ്പോൾ അതായത് ഒരു കാര്യം ഉണ്ടാകുമ്പോൾ അതിനൊരു ഓപ്പോസിറ്റ് ഒരു കാര്യം ഉണ്ടാവില്ലേ, ആ ഒരു രീതിയിൽ ആണ് വരുന്നത്. വിഗ്രഹിക്കുമ്പോൾ പൂർവോത്തര പദങ്ങളോടൊപ്പം അല്ലെങ്കിൽ ഓ ചേർത്ത് വരുന്നു. രണ്ടിലധികം പദങ്ങളും സമന്വയിപ്പിക്കാറുണ്ട്. 4 5 രാപ്പകൽ, രാവും പകലും. അപ്പം ഓ എന്നുള്ളത് ഇവിടെ വരുന്നുണ്ട്, കണ്ടോ? 4 5 അവിടെ എന്നുള്ള വരുന്നത് എവിടെയാണ്? രാവും പകലും, കൈയും കാലും എന്നിവയെല്ലാം വരുന്നത്. അപ്പം ഓയോ ആണ് ദ്വന്ദ്വസമാസത്തിൽ അധികവും ചേർക്കുന്നത്. വിഭക്തിക്കുറിയില്ലാത്ത തൽപുരുഷ സമാസത്തെ 6ആയി തരംതിരിക്കുന്നു. കർമ്മധാരയൻ, ദിഗുസമാസം, സമാഹാര ദിഗുസമാസം, ഉപമിത തൽപുരുഷൻ, രൂപക തൽപുരുഷൻ, മധ്യമലോപി എന്നിങ്ങനെ വിഭക്തിക്കുറിയില്ലാത്ത തൽപുരുഷ സമാസത്തെ 6ആയി തരംതിരിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ വിഭക്തിക്കുറിയുള്ള തൽപുരുഷ സമാസത്തെ 7ആയിട്ട് തരംതിരിച്ചിരുന്നു. നിർദ്ദേശിക, പ്രതിഗ്രാഹിക അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ ഇവിടെ വിഭക്തിക്കുറി ഇല്ലാത്ത തൽപുരുഷൻ 6ആയി തരംതിരിക്കുന്നത്. അവ ഏതെല്ലാമാണെന്ന് പരിശോധിക്കാം. അപ്പോൾ 1 കർമ്മധാരയൻ, ഉത്തരപദത്തിന് പ്രാധാന്യമായിട്ടുള്ള തൽപുരുഷൻ, അതായത് ഇതിൽ ഉത്തരപദത്തിനാണ് പ്രാധാന്യം. വിഗ്രഹിക്കുമ്പോൾ ആയ എന്ന ഇടനില വരുന്നതാണ് കർമ്മധാരൻ. ഉത്തരപദത്തിൻ്റെ എൻ്റെ സ്വഭാവം ആയി വരുന്നതാണ് കർമ്മധാരയൻ. നീലാകാശം, നീലയായ ആകാശം. മഞ്ഞപ്പട്ട്, മഞ്ഞയായ പട്ട്. സൗമ്യശീലം, സൗമ്യമായ ശീലം. അപ്പം ആയ എന്നുള്ള ഇതാണ് ഇതിങ്ങോട്ട് മാറ്റുമ്പം ആയ എന്നുള്ളത് അതിനോട് ചേർന്ന് യായ എന്നാണ് വരുന്നത്. അപ്പോൾ എന്താണ്? നീലയായ ആകാശം, മഞ്ഞയായ പട്ട്, സൗമ്യമായ ശീലം എന്നിങ്ങനെ വരുന്നു. ഇനി ദിഗുസമാസം. സംഖ്യ ചേർത്ത് കാണപ്പെടുന്നു. ഉത്തര പദാർത്ഥ പ്രാധാന്യം. ഉദാഹരണം പഞ്ചലോഹം. 5 എന്നുള്ള അർത്ഥത്തിലാണ് പഞ്ചലോഹം നമ്മൾ പറയുന്നത്. 1000 ആണ്ട്, 1000 ആണ്ട്. ഏകദിനം, ഒരു ദിവസം. അങ്ങനെ സംഖ്യകൾക്ക് പ്രാധാന്യം വരുന്നതാണ് ഇത് ദിഗുസമാസം. സമാഹര ദിഗുസമാസം. പൂർവപദം സംഖ്യയായിട്ടുള്ളതും ബഹുവചന രൂപത്തിലുള്ളതുമായ ഉത്തരപദാർത്ഥ പ്രധാനമായ സമാസം. നെന്മാറകൾ, 4 മറകൾ. നവരത്നങ്ങൾ, 9 രത്നങ്ങൾ. നമ്മൾ ദിഗുസമാസം നോക്കിയപ്പം ഇവിടെ എന്ത് തന്നെ അത് ബഹുവചനത്തിലല്ല വരുന്നത്. പക്ഷേ സമാഹാര ദിഗുസമാസത്തിൽ എങ്ങനെയാണ്? ബഹുവചനങ്ങൾ. 4 മറകൾ, 9 രത്നങ്ങൾ. അപ്പം ബഹുവചനത്തിലാണ് ഇവ വരുന്നത്. അതാണ് സമാഹാര ദിഗുസമാസം. ഉപമിത തൽപുരുഷൻ. പൂർവോത്തര പദങ്ങൾ സാദൃശ്യം സൂചിപ്പിക്കും വിധം സമാസിക്കുന്നത്. പോലെ എന്ന ഇടനില, അതായത് പൂർവോത്തര പദങ്ങൾ സാദൃശ്യം സൂചിപ്പിക്കും വിധം സമാസിക്കുന്നത്. പൂമേനി, പൂവ് പോലെയുള്ള മേനി. തേൻമൊഴി, തേൻ പോലെയുള്ള മൊഴി. രൂപക തൽപുരുഷൻ. ആകുന്നു എന്ന പദമാണ് രൂപക തൽപുരുഷൻ ഉള്ള ഇടനില. ആകുന്നു എന്ന പദമാണ് രൂപക തൽപുരുഷൻ. ഇടനിലയില്ല. മനോദർപ്പണം, മനസ്സാകുന്ന ദർപ്പണം. ആകുന്നു, അതാണ് ഇവിടെ വരുന്നത്. മനസ്സാകുന്ന ദർപ്പണം. മിഴിപ്പൂക്കൾ, മിഴികളാകുന്ന പൂക്കൾ. അപ്പം രൂപക തൽപുരുഷൻ്റെ ഉദാഹരണമാണ് മനസ്സാകുന്ന ദർപ്പണം,
മിഴികളാകുന്ന പൂക്കൾ, മിഴിപ്പൂക്കൾ, മനോദർപ്പണം എന്നിവ. മധ്യമലോപി. വിഗ്രഹിക്കുമ്പോൾ അർത്ഥം കൊണ്ട് ലഭിക്കുന്ന മധ്യമപദം ലോപിക്കുന്ന സമാസം. തൽപുരുഷനിലെ സമസ്ത പദത്തെ വിഗ്രഹിക്കുമ്പോൾ ആയ, ഉള്ള, എന്ന, പോലെ തുടങ്ങിയ ഗതികൾ ചേർക്കാറുണ്ട്. എന്നാൽ ചിലയിടത്ത് ഇതുകൊണ്ട് മാത്രം അർത്ഥം പൂർണ്ണമാകണമെന്നില്ല. അത്തരം സന്ദർഭങ്ങളിൽ ചില ശബ്ദങ്ങൾ കൂട്ടിച്ചേർക്കുന്നു. അത്തരം സമാസമാണ് മധ്യമലോപി. മുണ്ടുപെട്ടി, മുണ്ട് വെക്കാനുള്ള പെട്ടി, അതിനൊരു ഉദാഹരണമാണ്. തീപ്പെട്ടി, തീ കത്തിക്കാനുള്ള പെട്ടി എന്നിവയെല്ലാം. മറ്റുദാഹരണമാണ് എലിവിഷം, എലിയെ കൊല്ലുന്നതിനുള്ള വിഷം. തീവണ്ടി, തീ കൊണ്ട് ഓടുന്ന വണ്ടി. ഇനി നിത്യസമാസം. ഘടകപദങ്ങളായി വിഗ്രഹിക്കുവാൻ സാധിക്കാത്തത് നിത്യസമാസം. അതിനെങ്ങനെ നമുക്ക് വേർതിരിച്ച് കാണിക്കാൻ സാധിക്കില്ല, വിഗ്രഹിക്കാൻ സാധിക്കില്ല. വൻതേൻ, ചെമ്മാനം, തൂമുത്ത് എന്നിവയെല്ലാം അതിന് ഉദാഹരണം. അതിനെ നമുക്ക് എന്താക്കാൻ കഴിയില്ല, വിഗ്രഹിക്കുമ്പോൾ ഘടകപദങ്ങളാക്കാൻ സാധിക്കില്ല. അപ്പോൾ നിത്യസമാസമാണ് ഘടകപദങ്ങളായി വിഗ്രഹിക്കാൻ കഴിയാത്തത്. വൻതേൻ, ചെമ്മാനം, തൂമുത്ത് എന്നിവയെല്ലാം. നഗ്നസമാസം. നിഷേധാർത്ഥത്തിൽ ന എന്ന പദത്തോട് സമാസിക്കുന്ന തൽപുരുഷനാണ് നഗ്നസമാസം. അശുഭം, ന അശുഭം. അനിർവചനീയം, ന അനിർവചനീയം. അദാര്യം, ന അദാര്യം. അപ്പോൾ നഗ്നസമാസം എന്താണ്? നിഷേധാർത്ഥത്തിൽ ന എന്ന പദത്തോട് സമാസിക്കുന്ന തൽപുരുഷനാണ് നഗ്നസമാസം എന്നത്. ന എന്നൊരു നെഗറ്റീവ് ഒരു ഇതിനോടാണ്, നിഷേധാർത്ഥത്തിലാണ് ഇത് വരുന്നത്. അശുഭം എന്ന് പറഞ്ഞാൽ ന ശുഭം, ശുഭമല്ലാത്തത്. ന ശാന്തി എന്ന് പറഞ്ഞാൽ ശാന്തി ഇല്ലാത്തത്. മനുസ്മൃതിയിലെല്ലാം പറയുന്ന ഒരു പ്രധാനമായൊരു വാക്യമുണ്ട്, പിതൃരക്ഷതി കൗമാരെ ഭർത്തൃരക്ഷതി യൗവനെ. അതിൽ ഏറ്റവും അവസാനം ന സ്ത്രീ സ്വാതന്ത്ര്യമർഹിതേ, ന സ്ത്രീ സ്വാതന്ത്ര്യം അർഹിക്കുന്നില്ല. അപ്പോൾ അതുപോലുള്ള ഇല്ല എന്നുള്ളൊരു അർത്ഥം കൊണ്ടുവരാനാണ് ഇതിൽ ചേർക്കുന്നത് നഗ്നസമാസത്തിൽ. അപ്പോൾ നമുക്ക് നേരത്തെ നമ്മൾ ചർച്ച ചെയ്ത പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ്റെ ഉത്തരം നോക്കാം. കറുകത്തൊടിയിൽ കർക്കിടകത്തിൽ കാലടയാളം മാഞ്ഞല്ലോ. അടിവരയിട്ട പദം വിഗ്രഹിച്ച് ചെയ്താൽ ശരിയായതേത്? അപ്പോൾ ഇതിൻ്റെ ഉത്തരം കറുകയുള്ള തൊടി എന്നാണ്. എത്ര പേർക്ക് ഉത്തരം ശരിയായി? ശരിയായിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക. പ്രകൃതി വിലാസം എന്നതിൻ്റെ ശരിയായ വിഗ്രഹാർത്ഥം എന്ത്? പ്രകൃതിയുടെ വിലാസം. രാത്രി മഴ എന്ന പദം വിഗ്രഹിച്ച് എഴുതിയപ്പോൾ രാത്രിയിലെ മഴ, രാത്രിമഴ, രാത്രിയിലെ മഴ. മഴത്തുള്ളി കിലുക്കം എന്നത് മഴത്തുള്ളിയുടെ കിലുക്കം. വന്നു വസന്തം പ്രപഞ്ചരംഗത്തിലും. ഇതും ഒരു പ്രീവിയസ് ഇയർ കേട്ടറ്റിന് ചോദിച്ച ക്വസ്റ്റ്യൻ തന്നെയാണ്. അതിൻ്റെ ഉത്തരം പ്രപഞ്ചമാകുന്ന രംഗം എന്നതാണ്. കഥയരങ്ങ് എന്ന പദം ശരിയായി വിഗ്രഹിച്ചാൽ എന്താണ് വരിക? കഥയും അരങ്ങും, കഥയാകുന്ന അരങ്ങ്, കഥയുടെ അരങ്ങ്, കഥയിലെ അരങ്ങ്. അപ്പോൾ ഉത്തരം എന്നത് കഥയുടെ അരങ്ങ് എന്നതാണ്. അപ്പോൾ ഇതുവരെ കണ്ട വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ സമാസവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോ കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.